എല്ലാവർക്കും റംല റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഫലാഫിലാണ്. അപ്പോൾ അതിനാവശ്യമുള്ളത് ഞാൻ വൈറ്റ് കടലയാണ്. ഇത് 8 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. പിന്നെ വേണ്ടത് നമുക്ക് വലിയ ഉള്ളി ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെച്ചതാണ്, ഒരു വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ചെറിയ ജീരകം, കുരുമുളക് പൊടി, പപ്രിക്ക, ബേക്കിംഗ് സോഡ, മൈദ, പാർസലി, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ ബൗളിൽ തന്നെയാണ് മിക്സ് ആക്കുന്നത്. അതിലേക്ക് നമുക്ക് വലിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, ജീരകം, പപ്രിക്ക, ബേക്കിംഗ് പൗഡർ അല്ല, ബേക്കിംഗ് സോഡയാണ്. പിന്നെ പാർസലി, മല്ലിയില. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പോൾ നമുക്കിതൊന്ന് ബ്ലെൻഡർ വെച്ചിട്ട് മിക്സ് ആക്കാം. അപ്പോൾ നമ്മുടെ കടലൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഒന്ന് ഉരുട്ടി വെക്കാം. അപ്പോൾ നമ്മളെ കടല അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. 2-3 സ്പൂൺ മൈദ. നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ ഫലാഫിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ചെറിയ ബോളാക്കിയിട്ട് എടുക്കണം. ഇതേപോലെ പരത്തിയെടുക്കാം. നമുക്ക് എല്ലാതും ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളിത് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഫലാഫിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് മാറ്റാം പാത്രത്തിലേക്ക്, ഡിഷിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഫലാഫിൽ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഹമ്മൂസും ഫലാഫിലുമാണ്. ഹമ്മൂസിൻ്റെ വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ റെസിപ്പി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത റെസിപ്പിയുമായി വീണ്ടും വരാം.